ബിജി റസോയിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തന്തൂരി ചിക്കൻ തവയിൽ ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തന്തൂരി ചിക്കൻ തവയിൽ ഉണ്ടാക്കാൻ പോകുന്നതിന് ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ ലെഗ് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 പീസുണ്ട്. ഇതിനെ നമ്മൾ ആദ്യം നന്നായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് ബോൺ വരെ കുറച്ച് ഡീപ്പായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. നന്നായിട്ട് ഇച്ചിരി ഡീപ്പായിട്ട് കട്ട് ചെയ്യണം. രണ്ട് സൈഡും നന്നായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്തേക്കുന്ന ഓരോ പീസസിലേക്കും ലെമൺ ജ്യൂസ് നമുക്ക് ഒഴിക്കാം. ഞാൻ ഒരു ഫുൾ ലെമൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിനകത്തേക്ക് അതിൻ്റെ ഉള്ളിൽ ആ കട്ട് ചെയ്തേക്കുന്ന പീസ് അകം വരെയെല്ലാം നന്നായിട്ട് പോകണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടണം. കാശ്മീരി ചില്ലി പൗഡർ നല്ല കളർ കിട്ടുന്നതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ തന്നെ യൂസ് ചെയ്യണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ നന്നായിട്ട് നമ്മൾ പേസ്റ്റാക്കി എടുക്കണം. ക്രഷ് ചെയ്യാൻ പാടില്ല, നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. റെഡിമെയ്ഡും വീട്ടിലുണ്ടാക്കാൻ പറ്റാത്തവർക്ക് റെഡിമെയ്ഡും യൂസ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ ഈ പീസസ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മൂന്ന് പീസ് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇത് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഈ നമ്മൾ ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഡ്രെയിൻ ചെയ്യണം. നന്നായിട്ട് ഒട്ട് ശകലം പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളമില്ലാതെ നമ്മൾ നന്നായിട്ടത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ മസാല പുരട്ടാവും. ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിന് ഫസ്റ്റ് മാരിനേഷൻ കഴിഞ്ഞിട്ട് സെക്കൻഡ് മാരിനേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മസാല ഉണ്ടാക്കുന്നത് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ ചിക്കൻ 15 മിനിറ്റ് നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി അടുത്ത മാരിനേഷന് വേണ്ടിയുള്ള മസാല ഞാൻ പറയാം. ഹങ്കഡ് എന്ന് പറയും. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും കുറച്ച് വെള്ളം ഇതിനകത്ത് കാണും. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂൺ കേർഡാണ്. അത് നമ്മൾ ചായ അരിക്കുന്നതിനകത്തോ അല്ലെങ്കിൽ കുറച്ചുകൂടെ കണ്ണിയാകുന്നത് അരിപ്പിക്കകത്തോ ഒഴിച്ചിട്ട് അതിൻ്റെ കംപ്ലീറ്റ് അതിൻ്റെ വെള്ളം നമ്മൾ കളയണം. എന്നിട്ട് നമ്മളിത് എടുക്കാവും. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഞാൻ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്താ ഇതുപോലെ ഇരിക്കും. ഒട്ടും വെള്ളമയമില്ല. വെള്ളമയം ഒട്ടുമേ പാടില്ല. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിടാം. 1 ടേബിൾ സ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇടാം. 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്. അത് ഇടാം. 1/2 ടീസ്പൂൺ ചാറ്റ് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർക്കാം. ഇതിനകത്ത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വീണ്ടും നമ്മൾ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടെ ചേർക്കുകയാണ്. ആദ്യം നമ്മൾ ചേർത്തതാണ്. ഉപ്പ് വളരെ സൂക്ഷിച്ച് വേണം ആദ്യം നമ്മൾ ചേർത്താണ്. അതുകൊണ്ടൊരു 1/4 കുറച്ച് ജസ്റ്റ് ഒരു സ്പ്രിങ്കിൾ ചെയ്യുക. പിന്നെ കസൂരി മേത്തി ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. അതിനെ നന്നായിട്ട് നമ്മൾ ക്രഷ് ചെയ്തിങ്ങനെ നന്നായിട്ട് പൊടിക്കുക. അങ്ങനെ ഞാനിത് ഒരു 1 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നു. നന്നായിട്ട് പൊടിച്ചിട്ട് അതുകൂടി ഇതിനകത്ത് ചേർക്കാം. ഇപ്പോൾ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ലെമൺ ജ്യൂസും കൂടെ ചേർക്കാം. ലെമൺ ജ്യൂസ് ഞാൻ ഒരു 1/2 ലെമൺ ജ്യൂസ് ആദ്യം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോഴും നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്തിരിക്കുന്ന പീസിലേക്കിട്ട് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ആ മസാലയ്ക്കകത്ത് മിക്സ് ചെയ്യണമായിരുന്നു. ഞാനത് ഇതിനകത്ത് ഒഴിക്കുക. വേറെ ഒരു ഓയിൽ യൂസ് ചെയ്യരുത്.
മീൻസ് അത് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നന്നായിട്ട് ഇതിനകത്തിന് തേച്ച് നമുക്ക് പിടിപ്പിക്കാം. നന്നായിട്ട് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഓരോ ഹോളിൽ അകത്ത് വരെ ആ മസാല പോകണം നന്നായിട്ട്. ഇത്രയും നമ്മൾ നന്നായിട്ട് മസാല പുരട്ടുന്നു അതുപോലെ ആയിരിക്കും നമ്മൾ ചിക്കൻ തന്തൂരി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ 1 കിലോ ചിക്കൻ, അതായത് 3 ലെഗ് പീസ് നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി നമ്മൾ അകത്തോട്ട് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചു. ഞാനിത് ഓവർനൈറ്റാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിൽ വെക്കണം. ഓവർനൈറ്റ് നമ്മളിത് കവർ ചെയ്ത് വെക്കണം. ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നാളെയാണ് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നാളെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും നേരമൊന്നും വെക്കാനെ കൊണ്ട് ടൈം കിട്ടുന്നില്ലെങ്കിൽ 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തലേദിവസം രാത്രി ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം ഉണ്ടാക്കാനുള്ള രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയ ചിക്കൻ തന്തൂരി നമുക്ക് ഉണ്ടാക്കാം. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഓവർനൈറ്റ്. ഇന്നലെ നമ്മൾ ചിക്കൻ ഓവർനൈറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. അപ്പോൾ ഞാനിത് 10 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനിയിപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമ്മളപ്പോൾ ഇത് തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു സ്മോക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കോള് യൂസ് ചെയ്യുന്നുണ്ട്. കോള് കത്തിച്ചാൽ വെക്കുന്നത്. അപ്പോൾ അതാണിത്. ഇതിങ്ങനെ ഓൺലൈൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് ഡയറക്റ്റ് തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളപ്പോൾ ഒരു നല്ലൊരു പാൻ വെക്കണം. ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പാടില്ല. 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലിൻ്റെ കൂടെ 1 സ്പൂൺ ബട്ടർ നമ്മളിടണം. ബട്ടർ നമ്മൾ രണ്ടാമത് ഇടുന്നത് ബട്ടർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ അത് ബട്ടർ കരിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് ആദ്യം നമ്മൾ ഓയിൽ ഒഴിക്കുന്നത്. ഫാൻ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഓയിൽ നന്നായിട്ട് മെൽറ്റാകണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അപ്പം നന്നായിട്ട് ചൂടായി. ഇതിലേക്ക് ഞാൻ നമ്മൾ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസ് വെക്കുകയാണ്. ഇത് 1.5 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇതിൻ്റെ ഒരു സൈഡ് വെക്കണം. വീണ്ടും തിരിച്ച് അത് കഴിഞ്ഞതിന് ശേഷം 1.5 മിനിറ്റ് അടുത്ത സൈഡിൽ ചെയ്യണം. അപ്പോൾ 1.5 മിനിറ്റായി ഞാനിതിനെ മറിച്ചിടുകയാണ്. ഈ സൈഡിൽ നിന്നിപ്പം നമുക്ക് 1.5 മിനിറ്റ് കഴിയണം. കൂടുതൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ഫ്രൈ ആയിട്ട് ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 ടേബിൾ സ്പൂൺ ബട്ടർ യൂസ് ചെയ്യാം. നമ്മൾ വീണ്ടും ഇതിനേപ്പം 2 സൈഡും 1.5 മിനിറ്റ് ചെയ്ത് നമ്മളതിനെ ഫ്രൈ ഉണ്ട്. ഇനി ഇത് ഫ്ലെയിം ലോ ആക്കണം. എക്ദം ലോ ആക്കിയിട്ട് നമുക്ക് കവർ ചെയ്യും. ഇടയ്ക്കിടെ ചിക്കൻ നോക്കുക വേണം. ഇടുക്കാൻ പറയുന്നതുകൊണ്ട് ഞാൻ തിരിച്ചിടുവാണ്. 10 മിനിറ്റ് വേണം വെക്കുന്നതിനിടയ്ക്ക് നമ്മൾ പരമാവധി ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും അതിനെ കവർ ചെയ്ത് നമ്മൾ വീണ്ടും ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും നമുക്ക് കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മളുടെ 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ സൈഡും മാറ്റി ഇട്ട് കൊടുക്കണം. നല്ല ഫ്ലഷ് ഉള്ള ചിക്കൻ ആയതുകൊണ്ട് എല്ലാ സൈഡും നമുക്ക് ഒരുപോലെ കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കൻ തന്തൂരി ഒരു 5 മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേക്കും റെഡിയാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഈ കോള് ഒരു സ്മോക്കിംഗ് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി നമ്മളിതിനെ കത്തിക്കുകയാണ്. അത് നല്ലതായിട്ട് ചുമക്കണം. ചുമന്ന് കഴിഞ്ഞിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റും. നമ്മൾ റെഡി ആയി കഴിഞ്ഞു. നമ്മളിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്.
ഞാനിതിന് ഇനി ഒരു സ്മോക്കിംഗ് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയ പാത്രം വെക്കുകയാണ്. ഇതിനകത്തേക്ക് നമ്മൾ കത്തിക്കൊണ്ടിരിക്കുന്ന കോള് വെക്കുകയാണ്. കോള് ഞാൻ ഇതിനകത്തിട്ടു. അതിനകത്തേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിക്കണം. അത് പോകുന്നതിന് മുമ്പ് അത് നമ്മൾ ഇവിടെ സ്മോക്ക് പോകാൻ പാടില്ല. അതൊരു 15 മിനിറ്റ് നമുക്ക് ഹോളുണ്ട് കൂടി വരണം. ഇത് വീണ്ടും നമുക്ക് തന്തൂരി ചിക്കൻ അടച്ചു വെച്ചിരിക്കുന്ന ആ 10 മിനിറ്റും കൊണ്ട് നമുക്കൊരു പുതിന ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ഹാൻഡ്ഫുള്ള് പുതിനയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടി എത്രയാണോ പുതിന എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി മല്ലിയില എടുക്കണം. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, 1 ടീസ്പൂൺ തൈര്, ബാക്കിയുള്ള ഞാൻ 4 ടീസ്പൂൺ എടുത്തിരിക്കുന്ന ബാക്കിയുള്ള ഞാനിങ്ങനെ സ്പൂണും കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചു വെക്കുകയാണ്. ഈ 4 ടീസ്പൂൺ എടുത്തിരിക്കുന്നതിൽ 1 ടീസ്പൂൺ ഞാൻ ചട്നിയിലേക്ക് അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ബാക്കി 2 പച്ചമുളക്, 4 വെളുത്തുള്ളി, 2 പിഞ്ച് ജീരകം, 1 പിഞ്ച് ഷുഗർ. അത് ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ നമ്മൾ അല്പം ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് നോക്കാം. നന്നായിട്ട് നമ്മളൊരു ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നമ്മൾ പുതിന ചട്നിക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നത്, ഇതിനകത്ത് മുഴുവനായിട്ട് ആ ചട്നിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിരിക്കും ചട്നി. അപ്പോൾ കുറച്ച് കട്ടിക്ക് വേണം, അതുകൊണ്ടാണ് ഇത്രയൊന്ന് മാറ്റി. പിന്നെ നമ്മൾ അരിക്കുന്ന പുതിനയുടെ കമ്മോട് ഇതിനകത്തേക്ക് ചേർക്കാം. നമ്മൾ 10 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞ് നമുക്കിനി തുറന്ന് നോക്കാം നമ്മുടെ തന്തൂരി ചിക്കൻ എങ്ങനെയുണ്ടെന്ന്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ തന്തൂരി ചിക്കനിലേക്ക് നമ്മൾ ഒരു ലെമൺ പീസ് വെക്കുകയാണ്. പിന്നെ കുറച്ച് കട്ട് ചെയ്ത സവാള, അതിലേക്ക് കുറച്ച് നമ്മൾ മല്ലിയില സ്പ്രിങ്കിൾ ചെയ്യാം. ഇത് നമ്മൾ ഉണ്ടാക്കുക പുതിന ചട്നി. ഇന്നത്തെ നമ്മുടെ തന്തൂരി ചിക്കൻ തവയിലുണ്ടാക്കിയിരിക്കുന്നത് വെറും 20 മിനിറ്റ് കൊണ്ടാണ്. നമ്മൾ ഓവർനൈറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ 20 മിനിറ്റ് എടുത്തുള്ളത് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി. ഓവനൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത ആഴ്ച പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.